സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും കനത്ത മഴയ്ക്കുള്ള സാധ്യത ഇല്ലെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലെ ജിദ്ദയിലും മക്കയിലും അടക്കമുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അതിശക്തമായ മഴയുടെയും പ്രളയത്തിൻ്റെയും ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. നിരവധി വാഹനങ്ങളാണ് പ്രദേശത്ത് ഒലിച്ചുപോയത്. വലിയ പ്രതിസന്ധി തന്നെ ഉണ്ടായിരിക്കുന്നു. മക്കയിൽ കനത്ത കാറ്റിലും മഴയിലും വലിയ നാശനഷ്ടങ്ങളുണ്ടായി. നിരവധി കെട്ടിടങ്ങൾ വെള്ളത്തിൽ മുങ്ങി. ദ്രുതഗതിയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി സ്കൂളുകൾക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ വീണ്ടും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് അവിടെ നിന്നുള്ള കാലാവസ്ഥാ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. വലിയ മലവെള്ളപ്പാച്ചിൽ കണക്കെ പല പ്രദേശങ്ങളിലും കുത്തിയൊലിച്ച് പ്രളയജലം ഒഴുകി. നിരവധി വാഹനങ്ങൾ ഒലിച്ചുപോയി. കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വളരെ വേഗം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് സൗദിയിൽ നിന്നുള്ള വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു.